അവിശ്വസനീയ വിലക്കുറവും വൺ ഓഫറുകളുമായി മൈ ജിയിലും മൈ ജി ഫ്യൂച്ചറിലും ഓഫർ റിപ്പബ്ലിക്. രണ്ട് മാസ്ക് ഉണ്ടാടാ, എന്റെ മാസ്കിന്റെ വള്ളി വട്ടറായിരിക്കാടാ ഉണ്ടെങ്കിൽ താടാ. അയിന് നീ ഏതാ? ഇത് ഞാനാടാ പ്രണവ് പി പി. നീയെന്നാ? നീ ആളാകെ മാറിപ്പോയില്ലടാ, പൊടി മീശയൊക്കെ ഒന്നല്ലോ. അത് മീശയല്ലടാ, ഇന്നലെ അപ്പ വാങ്ങിച്ചിട്ട് വന്ന കറുത്ത മാസ്കിന്റെ കളർ ഇളയതാ. പിന്നല്ലേ, പത്തിരയ്ക്ക് മൂന്ന്, പിന്നെ ഒന്നുകൂടെ പേശി പിടിച്ച നാലിങ്ങ് പോരും. നീ എന്താണ് താമസിച്ചത്? രണ്ടു കൊല്ലം കഴിഞ്ഞ് സ്കൂൾ ഉറക്കുക, ഇന്നെങ്കിലും നിനക്ക് നേരത്തിനും കാര്യത്തിലും വന്നോടെ. എനിക്ക് വഴിതെറ്റിപ്പോയടി, പിന്നെ ഞാൻ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടങ്ങ് പോന്നു. അതിരിക്കട്ടെ, നിന്റെ പേരെന്തായിരുന്നു? ഞാനങ്ങ് മറന്നുപോയടി. ദേവനന്ദ. ഓ, വെരി റെയർ നെയിം. അല്ലടി, നിന്റെ അച്ഛന്റെ പേരെന്തായിരുന്നു? അനീഷ് കുമാർ. ഓ, വെരി വെരി റെയർ നെയിം. ഓൺലൈൻ ക്ലാസ് ആയിരുന്നു നല്ലത്, അതാവുമ്പോ വല്ല അച്ചപ്പവും കുഴലപ്പവും വല്ലതും കഴിച്ചിരിക്കായിരുന്നു. നിനക്കത് പറയാം, കണക്ക് സാറിന്റെ ക്ലാസ്സിലിരുന്ന് മടക്ക് സാറിനെ നിന്നേണ്ട ത്രില്ല് അതൊന്നും വേറെയാണ്. ടീച്ചർ, അതിനിത് ഓൺലൈൻ ക്ലാസ് അല്ല. അതെനിക്കറിയാം, നിന്റെയൊക്കെ വായടിച്ചു വെക്കാനാ ഞാൻ പറഞ്ഞത്. ഇംഗ്ലീഷ് പോയി പഠിക്കാനേ ടീച്ചർ ഗ്രൂപ്പിൽ പറഞ്ഞായിരുന്നു. ആ ഓക്കെ ഓക്കെ വരുൺ, ഞാൻ ഓർക്കുന്നുണ്ട്. മിടുക്കൻ ണ്ടല്ലോ. അഭിനവ് ആദ്യം ആ പോയ ഒന്ന് ചൊല്ലു. എന്താ അഭിനവ് ചോദിച്ചത് കേട്ടില്ലേ? എനിക്ക് റേഞ്ച് ഇല്ല ടീച്ചർ. ഇപ്പൊ നിനക്ക് റേഞ്ച് കിട്ടുന്നുണ്ടോടോ? ഉണ്ടോടോ? ഇപ്പൊ കുറേച്ചെ കിട്ടുന്നുണ്ട് ടീച്ചർ. ഓരോരോ ഉടായ്പും കൊണ്ട് വന്നോളും. ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും എന്ത് ചോദിച്ചാലും വായും പൊളിച്ചങ്ങ് ഇരുന്നോണം. ടീച്ചർ ഇങ്ങനെ ലോക്ക്ഡൌൺ ആയ പിന്നെ ഓൺലൈൻ ക്ലാസ് ആക്കുവോ? ഇനി ഓൺലൈൻ ക്ലാസ് ആക്കിയ പഠിപ്പിക്കാൻ വേറെ ടീച്ചറെ നോക്കിക്കോണം. നീയൊക്കെ കാരണം എന്റെ മൂന്ന് ഫോണിന്റെ ഡിസ്പ്ലേ പൊട്ടിയത്. അത് ടീച്ചറെ ക്ലാസ് റൂം ആണെന്ന് കരുതിട്ട് ഡെസ്റ്റ് എടുത്ത് ഫോണിൽ എറിഞ്ഞിട്ടല്ലേ, അത് ഞങ്ങളുടെ കുറ്റാണോ? അതൊക്കെ പോട്ടെ, നമുക്ക് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് റിലാക്സ്ഡ് ആവാം. അത് വേണോ ടീച്ചറെ, നമുക്ക് നേരിട്ട് ക്ലാസ് തുടങ്ങിയാ പോരെ? എനിക്ക് പഠിക്കാൻ അത്ര മുട്ടുന്നെങ്കിൽ വല്ല പറമ്പിൽ പോയേടാ. എനിക്ക് റിലാക്സ് ആവണം ടീച്ചർ. ഓക്കെ, നിങ്ങൾ പഠിച്ച് പഠിച്ച് വലുതാവുമ്പോൾ ആരാവണമെന്നാണ് ആഗ്രഹം? എനിക്ക് ഡോക്ടർ. പല്ല് ഡോക്ടർ ആവും, അതാവുമ്പോ ഫുൾ ടൈം വായും പൊളിച്ചിരിക്കാലോ. ടീച്ചർ എനിക്ക് പൈലറ്റ് ആവണം. ഡാലിയ, നീ പൈലറ്റ് ആവുമ്പോ നമ്മളോട്ട് റബ്ബറിന് തിരിച്ചടിക്കാൻ വരുവളിയാ. വെറുതെ വേണ്ടളിയ, ചായ അടിക്കാൻ എന്തെങ്കിലും തരാം. കുട്ടികളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് ശുചിത്വം. അവൻ വന്നിട്ടില്ല ടീച്ചറെ. ആര്? ശുചിത്വം. വൃത്തി വൃത്തി. നിർത്തിയാ, വാടാ പോവാൻ ടീച്ചർ നിർത്തിയെന്ന്. ഓ, ഈ വൃത്തികെട്ടവന്മാരോട് വൃത്തിയെ പറ്റി പറയാൻ വന്ന എന്നെ വേണം തല്ലാൻ. ഇരിയടാ അവിടെ. കുട്ടികളെ, ഇത് കോവിഡ് കാലമാണ്. ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് രോഗം പരാതിരിക്കാൻ നമ്മൾ ചില മുൻകരുതലുകൾ എടുക്കണം. ഏ, ഇത് നമ്മൾ ഫോം വിളിക്കുമ്പോൾ കേൾക്കുന്ന ഡയലോഗ് അല്ലേ? ഇത് പറയാൻ വേണ്ടിയാണോ ടീച്ചർ ക്ലാസ്സിൽ വന്നത്? ഇത് പറയാനായിരുന്നെങ്കിൽ ടീച്ചറിന് ഫോം വിളിച്ച് പറഞ്ഞാ പോരായിരുന്നോ? ഹലോ മാഡം, പൊടിക്കൊന്ന് അടങ്ങണം. രണ്ടു കൊല്ലം വീട്ടിൽ ഇരുന്നപ്പോഴത്തേക്ക് നീയൊക്കെ വലിയ ആളുകളായി പോയോ? ടീച്ചറെ വേണ്ട കേട്ടോ, ഒരു മാധ്യമ പ്രവർത്തകയോടൊക്കെ സംസാരിക്കുമ്പോ ഇച്ചിരി കൂടെ മര്യാദയാവാം. മാധ്യമ പ്രവർത്തകയോ ഈ പൊടിക്കുപ്പിയോ? അതെ, സ്വന്തമായ ചാനലുള്ള ഒരു മാധ്യമ പ്രവർത്തക. ഏത് ചാനൽ? കുണുക്കുട്ടാട്ടി വ്ലോഗ്സ് യൂട്യൂബ് ചാനലാണ്. ആഹാ, എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്? 3. ഇവളും ഇവിടെ അപ്പനും അപ്പന്റെ പെങ്ങളും സുഭദ്രയും. ഇപ്പൊ അതൊരു ട്രസ്റ്റ് ആണ്. ഇരിക്കണേ അവിടെ, അവളും അവളുടെ ഒരു കുണിക്കിട്ടാട്ടിയും. ഞാൻ പറഞ്ഞു വന്നത് കൊറോണയൊക്കെയാണ്. എല്ലാരും ശുചിത്വം പാലിച്ചില്ലെങ്കിൽ വീണ്ടും സ്കൂൾ അടച്ചു പൂട്ടേണ്ടി വരും. പ്രൈവറ്റ് സ്കൂൾ ആയതുകൊണ്ട് എന്റെ പണിയും പോകും. അതുകൊണ്ട് എന്റെ പൊന്നു മക്കള് ടീച്ചർ പറയുന്ന പോലെ കേൾക്കണം. യെസ് ടീച്ചർ, ടീച്ചർ പറയുന്നത് ആരും കേട്ടില്ലെങ്കിലും ഈ അഭിനവ് കേസ് കേൾക്കും ടീച്ചർ. ഞാനുണ്ട് ടീച്ചറിന്റെ കൂടെ. എന്റെ പൊന്നു മോനെ, നീ പഠിക്കാൻ മണ്ടനാണെങ്കിലും ടീച്ചറിനോട് ഇത്രയും സ്നേഹം ഉണ്ടെന്നത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എല്ലാരും ഇവനെ കണ്ട് പഠിക്കണം. ടീച്ചറെ, ഈ അഭിനവ് കേസ് എന്റെ മാസ്ക് എടുത്തു. അവ വെച്ചേക്കണത് എന്റെ മാസ്കാ. ഓ, എന്റെ പൊന്നു അഭിനവ് കേസി, നീ ഇത്രക്ക് മണ്ടനാണോ? അവൾ ഉപയോഗിച്ച മാസ്ക് നീ ഉപയോഗിക്കാൻ പാടില്ലെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും നിനക്കില്ലേ? ടീച്ചറെ, ടീച്ചർ അങ്ങനെയൊന്നും എന്നെ കൊച്ചാക്കല്ലേ. അത്രക്ക് മണ്ടനൊന്നും അല്ല ഈ അഭിനവ് കേസി. ഇത് അവൾ ഉപയോഗിച്ച മാസ്ക് ഒന്നും അല്ല.
അതോ വിജി ചേച്ചിയോട് ചോദിക്കണോ? വിജി ചേച്ചി, വിജി ചേച്ചി, ഹലോ. എന്തോ കുട്ടികളെ, എന്നാ രസമായിരുന്നു, നല്ല രസമായിരുന്നു. ഒന്നിനൊന്നും മെച്ചമായിരുന്നു കൗണ്ടർ അടിയൊക്കെ. ഓയ്യോ, കൊറോണ കഴിഞ്ഞിട്ടുള്ള സ്കൂൾ വിദ്യാഭ്യാസം എങ്ങനെയെന്ന് മനസ്സിലായി. ശരിക്കും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ചേട്ടാ. ഗംഭീരെ, കാരണം കുട്ടികളുടെ സ്കിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ അങ്ങനെ ഇത്രയും ഒരു എന്താ പറയുക നിലയ്ക്കാത്ത ചിരിക്കുള്ള വകയുള്ളൊരു സംഭവമായിട്ട് ഒട്ടും പ്രതീക്ഷിച്ചില്ല. നിങ്ങളെല്ലാവരും ഇതിനകത്ത് ആരാണ് ടൈമിംഗ് ഇല്ലാത്തവർ, ഇതിനകത്ത് ആരാണ് പെർഫോം ചെയ്യാത്തവർ, എല്ലാവരും അവരവരുടെ റോളുകൾ ഭംഗിയാക്കി എന്നുള്ളതാണ്. അതാണ് എൻ്റെ എല്ലാവർക്കും ഓൾ ദ ബെസ്റ്റ് കേട്ടോ. ഇനിയും നിങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള ഗംഭീര സ്കിറ്റുകൾ പ്രതീക്ഷിക്കാം കേട്ടോ. കോമഡി ഉത്സവത്തിലെ ചിരി ബോംബുകളാണ് കേട്ടോ. കോമഡി ഉത്സവത്തിൽ സ്കിറ്റ് എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. ആദ്യമായിട്ട് സ്കിറ്റ് ഇവിടെ കൊണ്ടുവന്ന് ചെയ്യുമ്പോൾ അതിന് എല്ലാവർക്കും ടെൻഷനുണ്ട്. ഈ ഇരിക്കുന്ന നമ്മൾ ഉൾപ്പെടെ ഉള്ളവർക്ക് എല്ലാം ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ പെർഫോമൻസ് കണ്ടപ്പോൾ ആ ടെൻഷനൊക്കെ ഒന്നും ഇല്ലാതായി പോയി. അടിപൊളി എല്ലാവർക്കും. ഷാജു ഏട്ടാ, ഞെട്ടിച്ചളഞ്ഞു. കുറേ നാളുകൾക്ക് ശേഷം അതിഗംഭീരമായിട്ടൊരു സ്കിറ്റ് കാണുന്നുണ്ട്. ശരിക്കും മനസ്സിലായി, എല്ലാവരും അവരെ പഠിപ്പിച്ച അവരുടെ പെർഫോമൻസ് ആണ് ഏറ്റവും വലുത്. എങ്കിലും കൂടെ അവർ ആ നിലയിൽ എത്തിച്ച പലരും ആദ്യമായിട്ടാണ് ഡബ് ചെയ്യണമെന്ന് അറിഞ്ഞു. വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം ആ ടൈമിംഗ് ഒന്നും. പലപ്പോഴായിട്ട് നമ്മൾ തന്നെ പല സ്കിറ്റുകളിലും ഡയലോഗ് പഠിക്കാൻ വേണ്ടി ഓക്കെ എന്നൊക്കെ പറഞ്ഞ് പോകുന്നല്ലാതെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഡയലോഗ് പഠിച്ച് ആ ലിപ്പിനനുസരിച്ച് ആ ടൈമിംഗ് തെറ്റാതെ ചെയ്യുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അവിശ്വസനീയ വിലക്കുറവും വൻ ഓഫറുകളുമായി മൈജിയിലും മൈജി ഫ്യൂച്ചറിലും ഓഫർ റിപ്പബ്ലിക്.